മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഗവർണറെ കാണും. രാജ്യ അഭ്യൂഹം നിലനിൽക്കെയാണ് കൂടിക്കാഴ്ച. റോബിനുണ്ട് വിവരങ്ങളുമായി. റോബിൻ, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ബിജെപി നേതൃത്വം തള്ളിയിരുന്നു. ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം എന്തെന്നാണ് സൂചനകൾ? നിമി, ഇപ്പോൾ വരുന്ന ഒരു ഏറ്റവും പുതിയ വിവരം വരുന്നത് ഗവർണറെ കാണാൻ ബിരേൻ സിംഗ് തയ്യാറെടുക്കുന്നു എന്നതാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഗവർണറെ കണ്ടേക്കും. ഈ രാജ്യാഭ്യൂഹം വലിയ രീതിയിൽ അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയാണ്. മുഖ്യമന്ത്രി ഗവർണറെ കാണുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണത്തിലേക്ക് ഈ ഒരു ഘട്ടത്തിൽ വന്നിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന ആവശ്യം തുടർച്ചയായി പ്രതിപക്ഷം ഉന്നയിച്ചതാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ സർവകക്ഷി യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്ത് ബിരേൻ സിംഗ് തുടർന്നാൽ നിലവിലെ സാഹചര്യത്തിൽ സമാധാനം ഉറപ്പിക്കാൻ മണിപ്പൂരിൽ കഴിയില്ല എന്നതാണ് പ്രതിപക്ഷ പാർട്ടികൾ പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ കലാപം അമർച്ച ചെയ്യുന്നതിലും വലിയ വീഴ്ച വന്നു. പ്രത്യേകിച്ച് പോലീസിന് ഒരു രീതിയിലും ഈ കലാപം അമർച്ച ചെയ്യാൻ കഴിഞ്ഞില്ല. ഒപ്പം തന്നെ പോലീസിലടക്കം പല വിഭാഗങ്ങളായി തിരിഞ്ഞ് പോകുന്ന സാഹചര്യം പോലും ഉണ്ടായി എന്ന വിമർശനം ഒരു ഘട്ടത്തിൽ ഉയരുകയും ചെയ്തതാണ്. പ്രത്യേകിച്ച് മെയ്ത്തി കുക്ക് വിഭാഗങ്ങൾക്കൊപ്പം പോലീസ് നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നുപോലും കുറ്റപ്പെടുത്തലുകൾ ഉയർന്നിരുന്നു, ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ എന്തായാലും ഗവർണറെ മാറ്റണമെന്ന ആവശ്യം പ്രതിപക്ഷം കടുപ്പിക്കുന്നത്. ഇന്നിപ്പോൾ രണ്ട് ദിവസമായി ഏറ്റവും കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവുമായ രാഹുൽ ഗാന്ധി അവിടെ സന്ദർശനം നടത്തുകയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അവിടെ മെയ്ത്തി വിഭാഗത്തിൻ്റെയും കുക്കി വിഭാഗത്തു നിന്നുള്ള ആൾക്കാരുടെ പിന്തുണ ലഭിക്കുകയും ഇന്നലെ കുക്കി മെയ്ത്തി വിഭാഗത്തിലുള്ള സ്ത്രീകൾ പുറത്തു വന്ന് രാഹുൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയപരമായി ബി ജെ പിയെ വലിയ പ്രതിസന്ധിയിലും സമ്മർദ്ദത്തിലുമാക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിൻ്റെ നീക്കം. ഈ രാഹുലിന് അവിടെ വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നു എന്നൊരു സാഹചര്യം കോൺഗ്രസ് തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിലെല്ലാമാണ് ഇപ്പോൾ ബിരേൻ സിംഗ് ഗവർണറെ കാണാൻ പോകുന്നു എന്ന ഒരു വിവരം കൂടി ഒരു ഘട്ടത്തിൽ വരുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് അദ്ദേഹം രാജ്ഭവനിലെത്തി ഗവർണറെ കാണുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. എന്തായാലും സ്ഥിരീകരണം വന്നിട്ടില്ല. ഈ രാജ്യ അഭ്യൂഹം നിലനിൽക്കുകയാണ് അദ്ദേഹം ഗവർണറെ കാണുന്നത് എന്നതാണ് ഏറ്റവും ഉയർന്ന കാര്യം. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കമുള്ളവരെ ഇവിടെ എത്തി ബിരേൻ സിംഗ് കണ്ടിരുന്നു. തുടർച്ചയായി രണ്ട് തവണ ഈ കലാപം നടന്നതിന് പിന്നാലെ ബിരേൻ സിംഗ് ദില്ലിയിലെത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയതാണ്. മുഖ്യമന്ത്രിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് മെയ്ത്തി കുക്കി വിഭാഗങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. ഒപ്പം ബി ജെ പിക്കുള്ളിൽ തന്നെ ആഭ്യന്തരമായി വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ ബിരേൻ സിംഗ് മെയ്ത്തി വിഭാഗത്തു നിന്ന് മുഖ്യമന്ത്രിയായ ആളാണ്. അവിടെ മെയ്ത്തി വിഭാഗം ബി ജെ പിയുടെ വലിയ വോട്ട് ബാങ്കാണ്. അവർ തന്നെ ബി ജെ പിക്കെതിരെ പരസ്യമായി രംഗത്ത് വരുന്നു. ഇന്നലെ ബി ജെ പിയുടെ ഓഫീസ് അവിടെ അടിച്ചു തകർക്കുന്ന സാഹചര്യം ബിഷ്ണുപൂരിലുണ്ടായി. ഒപ്പം ബി ജെ പിക്കകത്തുള്ള എം എൽ എമാരിൽ തന്നെ ഒരു വലിയൊരു പക്ഷം രണ്ട് ധ്രുവങ്ങളിലായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അതിൽ കുക്കി വിഭാഗത്തു നിന്നുള്ള ബി ജെ പി എം എൽ എമാർ മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന ആവശ്യം ശക്തമായി പാർട്ടിക്കകത്ത് ഉന്നയിക്കുകയും മുതിർന്ന ബി ജെ പി നേതാക്കളെ ദില്ലിയിലെത്തി ആ കാര്യം ആവശ്യപ്പെടുകയും ചെയ്തതാണ്. അതായത് ബി ജെ പിയെ സംബന്ധിച്ച് പാർട്ടിക്കകത്ത് പ്രശ്നമുണ്ട്, ഒപ്പം പ്രതിപക്ഷ നിരയിൽ നിന്ന് തന്നെ വലിയ സമ്മർദ്ദം മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന ആവശ്യം നിലനിൽക്കുന്നു. അങ്ങനെ വലിയൊരു പ്രതിസന്ധിയിൽ നിലനിൽക്കുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി വാങ്ങിക്കാൻ ബി ജെ പിക്കുള്ളിൽ തന്നെ ഒരു സമ്മർദ്ദം നിലനിൽക്കുന്നു എന്നതാണ് വസ്തുതാപരമായ സാഹചര്യം. അതുകൊണ്ട് ഈ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഗവർണറെ കാണുന്നത് രാജി സമർപ്പിക്കാനാണോ എന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ചർച്ചയാണ് ഇപ്പോൾ പുതിയതായി ഉയർന്നു വന്നിരിക്കുന്നത്. നിമി, ശരി റോബിൻ.